So guys, selamat datang kembali ke nama putih rudi lagi soal. Ini kita akan bawa terus solo versus kau try untuk sekarang. Kami di pohon. Entahlah guys, video lagi boleh nampak. Nampak di urut channel subscribe ya. Tambah macam mana jadi subscribe ya. Nampak dah teri dah clock tower side lagi kan. Clock tower nampak macam. Yer tani, atra killer dekat nampak. Ultra ada cuti. Rendam terus. Jadi, yang lain payah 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 orang itu. Entahlah guys, nampak ada falco pinnya. Vekala boleh. Nampak ada mana orang ini main kari berani kan. Entahlah. Isteri nampak. Auru, aur plane dekat sami itu. Karak kita alam tu kurus dekat leh orang itu. Mata orang aur agus nikir dekat kami. Perlu lifetime leh first time orang leh killer nampak orang kerana. Ini nampak. Anggane aduh ayat untuk entah ada awal ruh air nol dikilir tu. Lada lagi sehingga kilir tu ada alkaran jenis untuk kami dia fair lop orang airnu. Ini lagi sehingga chatte alkaru untuk kami dia. Karena awal reward otak ini jadu rendah. Alat yang orang ini ada tamu sengkut matra. Ini dalam saya na awal falco pinnya mereka tu untuk mikir sami dia late ayat lagi orang itu. So naik sana dana. Kau cakap play ini na. Kau cakap naik tu chance seremi kuman lagi. Nampak naik sana dana. Inginnya payah cuti orang ini alkaru. Naik sana kilir tu masuk orang dia. Kami pun ibu orang tu orang ini. Nampak ada adi ingur itu. Ibu sahaja kau orang orang itu airnu. Awan yang awal complete ia tu nikah dana. Mana tu sengkut lagi. Karena awal score dia complete itu matra. Ia berita nanti senang kita dulu. Enaknya kita sambil tu skarum, ada valen MB40 kita pun dah. MB40 orang dah terangkan, kita ni sendiri kerana kita dokong tu orang terangkan tu, awak ni adik kita dokong sambil tiga. Biar tu mail kuda kita kiri pergi, kita ponnya le biar ayat kau ni, kita terbalik lagi tu. Ini kerana kita sekarang dokong tu skor skor itu tu pun dah. MB40 orang adik kita kita mahu tu adik kita global itu. Adik kita dokong tu kita, kita ni skarum nanti zero bullet, dokong tu kita skarum nanti bullet pun dah ada. Awak ni lalak kita complete itu message adik kita, ini bijak kita sambil tu, awak ni kita orang skarum bullet itu tu buat tu. So dari bullet itu sambil tu awak tu kita adik kita macam. Pengen mana tera ibu, aduh naik sana tera. Pori kau dapat ini, ini kartu board ni ada cerita, awak ni yang lagi ni dekat malay nukun, awak ni nukun dekat naik sana tera. Awalnya, ini ciri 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 ciri, ada cara orang tu cakap tu ni, kalau kita gendong kita terang, dokumen dekat, okay, awalnya ini nandar lo. Nama kau baru AUG ke ni tu naik tu, entahlah AUG ke beli kau ada pergi, atau yang sih inbuilt light ada ni bupadu umputan ni bulat ni terkala pun naik tu. Awalnya bulat ni cik log ini kritikam bautre short itu kritikam bautre kill, awalnya kita complete aja kerana, awalnya kita pergi naik loot pada dekat, entahlah kita terus naik kau cik killing kalau kita terang, sambil kita cik bulatin kalau kita terang, water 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 kurang. Entahlah awalnya kita loot ini session dah, nama kau baru bulat ni terkala pun naik sambil, entahlah pergi kaya pergi orang, entahlah kita yuri gameplay video itu naik kau terkala kerana. Just guys, orang kaya ni ya video ni like itu membuat orang senang juga. Karena ini kalau like itu, matra kita kritikan banyak video upload yang ini kena perjuangan orang dah tu lalu matu lagi. Si video kahar ni luar, ni kita ini senang dah. Orang kritikan banyak itu redeem kau itu ni. Ada kita ada claim si yang ni. Ibu dia pula kahar ni senang juga. Ayuh video ni ada kita ini senang dah. Aku redeem kau ni kritik ni. Ada okay. Entahlah, atas itu kiri kali ni terus naik, no, ainu orang tu nama kanan lah. Ari ABC tu terus tu membuat terus sampai itu. Ibu terus itu orang tu naik terus korai kiri ke wire kuri, apa ini lah, no, ulit juga itu, no, awal orang manusia terus mandi kiri terus, ulit juga sampai itu entahlah. Nama kita kan kiri kan kiri kan terus kita pergi terlalu itu manusia itu terlalu. Awal kita kul kuirinya ulit juga bahagian itu, no, pasal kita sambil kritik ke bawah terus kiri terus, awal orang kami terus sambil ed kiri kami terus kiri terus, ain session terus, nama kita terus kita main kiri, okay, awal terus, nama kanan lah, awal mag ada pernah itu mag ada kita sama kanan MB40 terus, so naik terus, itu MB40 challenge anda di dalam. MB40 itu kalau kita jadi MB40 itu nunda, ada wala awalnya ini ada satu koin yang orang kita naik koin, lah awal tak koin yang orang kita naik itu awal peti orang peti, lah. Nampaknya ada satu biru, I mean, awal tower orang kawal lah, awal tak kawal orang itu naik itu. Ibu sendiri kili petan lah, umar gear benda orang itu. Naya sahaja nala, umur berat cuy, tapi kita sahaja complete ini sahaja medikit itu. I mean, nampaknya glue alat medikit itu sih. Nada, ini sahaja mumbot itu sahaja itu nanda. Nampaknya awal tower orang kawal, inilah posisi lah, benda itu. Nada, so no post itu nanda. Awal post itu kerana waya matre. Nampaknya awal tower orang kawal itu lalu, awal parada milik gear itu nanti sahaja nanda. Ibu rendir itu beri. Okay, ibu ini yang terakhir ini rendir itu nanda. Nenek ibu lama sekali. Kaya nanda, awal skill orang tak kaya matre mikir orang kawal rendir itu lalu. In case rendir itu kan, rendir tadi ni. Beri warna ini sahaja nanti. Pah, waktu lalak kerja, kandang beri warna. Karena dah cipu, ada one year skill bear level. Ada misha ke arah tu, macam entah point level lagi. Ia, pada live ke karena lalak kerja, beri warna kandang. Dari ke one team bike ke kerja, mass beri ke this code pergi ke dekat anda. Nggak kandang. Dari ke, in case karena ti lalak kerana ke just ini sahaja nanti. Kita evening anjir beri kita kita live dari ke your channel. Tapi maxwell join jadi power warna kita sendiri. Kepada ke cipu, jangan main dia dalam. Aku misha ke arah ni usi nak korang cut riko. Anak, ini kahirin macam. Karena ada kuda lalak kerja lalak kerja beri itu. Misha ke arah ni usi warna kita. One team macam masuk lalak kerja beri. Pada ke in case ni ada tu update lagi, ada tu update ni, awalnya Mishap character overpowered, ada tu tu ni itu, awalnya character skill reduce itu, kali balance yang kita okay, yang tu sih, so ni sebab awal sahaja ni, maximum gendernya itu nandar lo, maximum skill dia taktiknya, wardipikya tu okay, kosih better tu tu nampar nanya, tu aduh ni, ipun ni current ni nandar, year master tu nandar okay, awalnya Mishap character ni tu pun nandar, ini mumbat tu year master orang tu macam macam itu, awalnya Mishap character use itu, kritikal pun tak killer ke, tu pasal awalnya yang jatuh. Aduk orang dan, awal video upload ya. Jadi, anda guys, misha kaya tu, cula kritikam bote gameplay video dengan kanan tarik peral kerana kel. Just guys, cawal lom subscribe itu message kan, cula like kod tiara, like evening live ni ada join join kel. Kritikam bote tiara cula message kan, mana boleh. Aduk orang guys, morning video sana tu. Ia dengan video itu upload sih, anda ini kanan dengan kanan tarik peral kerana kel. Just sunt komen di dalam bahasa mesti. Nampak orang tu video upload di sini, okay? Ada lagi guys, nampak awal koin, kaya koin, lah, ada takwa kaya gitu, lah, takwa itu tower, towerun turun, okay? Kep, in case, ainat tu kacau token, aduk orang kacau glue wall gitu, mana valuable power, ada kipas.
മാത്രം തന്നെ നോക്കുകയാണെങ്കിൽ 9 ഗ്ലൂകൾ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ. നമുക്കെന്നല്ല, നമ്മളൊരു 10-20 ഗ്ലൂകളെ കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു മാച്ചിനകത്ത് മാക്സിമം എത്ര ഗ്ലൂകൾ കളക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ കൂടെ നമ്മൾ നോക്കുന്നത്. കാരണം എന്താ ഗൈസ്, മാക്സിമം ഗ്ലൂകൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അത്രയും അത്രയും നമുക്ക് സേഫ് ആയിട്ട് കളിക്കാൻ വേണ്ടി പറ്റും. കാരണം എത്രയൊക്കെ എനിമി വന്നാലും ഒരു ഗ്ലൂ ആൾട്ടിട്ട് അടിച്ചിട്ട് അടുത്ത ഗ്ലൂ ആൾട്ട് കളിക്കുമ്പോൾ പേഴ്സണലി എന്താ, നമ്മൾ ആ ഒരു കളി മാച്ച് ജയിക്കുമോ ഇല്ലയോ പോട്ട്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഗൈസ്, കാണുന്ന ആൾക്കാർ നമ്മളൊരു പ്രോ പ്ലെയർ എന്നൊരു ഇത് വരും. സോ ഗൈസിട്ട് അതിനു വേണ്ടിയാണ് ഞാൻ എന്താ ഗ്ലൂ ആൾട്ട് കളിക്കുന്നത്. ഇടാറിയായിട്ട് എന്നല്ല, ചുമ്മാ ചുമ്മാ ഇട്ട് കളിക്കുന്നു അത്രേ ഉള്ളൂ. ഓക്കെ, എന്നാലും ഗൈസ് നമ്മൾ തുറക്കാൻ വന്നപ്പോഴത്തേക്ക് ഏതൊരു വണ്ടി എടുത്തിട്ട് അല്ലെങ്കിലും പിന്നെ ഇങ്ങനെ നൈസർ എന്താ, നമ്മൾ തുറക്കാൻ വേണ്ടി വരുന്ന സമയത്തായിരിക്കും യുവമാരൊക്കെ ചാടി ഓടി കയറി വരുന്നത്. അത്രയും നേരം എവിടെ പോയി ഒളിച്ചു വെക്കുമായിരുന്നു ഈ ഒക്കെ നൈസർ എന്താ, അവനെ വണ്ടാ പഠിക്കാൻ ഓക്കെ നോക്കുമ്പോഴത്തേക്ക് നടന്നില്ല. ആ ഒരു സ്കൈലർ ഇട്ടിട്ട് ചാട്ടി അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവൻ ഗ്ലൂ ആൾട്ട് കളിക്കുന്നു. കാട്ടുവാഴേ ഡാ പടുവാഴേ, നീ ഏതാടാ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വരില്ല കേട്ടോ, നിനക്ക് മാത്രം എനിക്കും ഗ്ലൂ ആൾട്ടോ എന്ന് പറഞ്ഞിട്ട് നൈസർ ഗ്ലൂ ആൾട്ട് അടിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് അവനെ കാണുന്നില്ല. എടാ സൈഡിൽ കൂടെ കയറി, ഓക്കെ സൈഡിൽ കൂടെ കയറി നടിക്കാവുള്ള നൈസർ എന്താണ്, ആ ഒരു MP4 അടിച്ച് കിട്ടുക്കും പോലത്തെ അടിച്ച് അവനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവൻ ചത്ത സമയത്ത് അവന്റെ ലൂട്ട് വെട്ടിക്കകത്ത് ലാൻഡ് മൈൻ ഒക്കെ വെച്ചിട്ടാണ് ചത്ത. ഓക്കെ, മെയിൻലി പറയുകയാണെങ്കിൽ അവൻ്റെയിലും ആ ഒരു താക്കോൽ ഉണ്ടായിരുന്നു. അവൻ ആ താക്കോൽ വെച്ചിട്ട് തോന്നിട്ട് അത്യാവശ്യം ടീമേറ്റ് റിവൈവ് ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ ആ ഒരു ടോക്കൻ തപ്പി വന്നവനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വാട്ട് എവർ ഇസ് കേസ്, അവനെ കാലവരിലേക്ക് അയച്ചിട്ടുണ്ട്. അതപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടോ, കാരണം നമ്മുടെ അടുത്തേക്ക് വന്ന മെസ്സേജ് ആണെങ്കിൽ ഏതെങ്കിലും വന്നാലും അവനെ അടിച്ച് സ്പെക്ക് കയറ്റും, അത് വേറെ കാര്യമാണ്. ഓക്കെ, എന്തായാലും ഇനി കാണാൻ പോകുന്ന ഒരു ഭയങ്കര കോമഡി ആയിട്ട് ഒരു സംഭവമുണ്ട്. കാരണം ഇത് ലാസ്റ്റ് സോൺ എന്ന് പറയുന്നത് വെള്ളത്തിനകത്ത് പൊന്നളിയ വെള്ളത്തിനകത്ത് ലാസ്റ്റ് സോൺ വന്നിട്ട് അവസാനത്തെ എനിമി ചെയ്യുന്ന സംബന്ധിച്ച ചിരിച്ച് പണ്ടാടി പോകും. സോ അതൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാന്മാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ഒന്ന് പവർ കാണിക്കാം. എന്തായാലും ഗൈസ്, നമ്മളിപ്പോൾ തന്നെ 10 കിലോ സംതിങ് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി 7 പേര് മാത്രമേ അറിയുള്ളൂ. സോ ആ 7 പേരിൽ നമ്മൾ എത്ര പേരെ കംപ്ലീറ്റ് ആക്കി ഈ ഒരു മാച്ച് എത്ര കില്ല് എടുക്കും എന്ന് ഗസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഗസ് ചെയ്യാം. നമ്മുടെ ആ ഒരു സ്കാനറിനകത്ത് മേളിലേക്ക് ഒരു എനിമിനെ കണ്ടായിരുന്നു, അവനെയാണ് നോക്കിക്കൊണ്ട് പോകുന്നത്. എവിടെടാ എനിമി നൈസറ്റ്? ആ ഒരു എനിമി മേളിൽ മിക്കവാറും ആ ഒരു വീടിനകത്തിലേക്ക് ആ ഷെഡിനകത്ത് കയറി ഒളിച്ചു നിന്ന് നൈസറ്റ് നമ്മളെ പോകുന്ന വഴിക്ക് പുറകെ കൂടെ മുതുകി കുത്താവുള്ള പരിപാടി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിൽ അവൻ കയറി വരാം. അവൻ എന്തായാലും ഈ ഒരു ടവറിനകത്ത് കയറിയ ശേഷം മാത്രം അവനെ അടിക്കും. കാരണം കാട്ട് കില്ലാടി എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് വന്ന് നോക്കുമ്പോഴത്തേക്കും അപ്പോഴാണ് ഗൈസ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ആ ഒരു സത്യം. കാരണം അവനെ ആരും റിവ്യൂ ചെയ്തിട്ട് അവൻ മണ്ടയ്ക്ക് നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മണ്ടയ്ക്ക് നിന്ന് ഇറങ്ങുവാണെങ്കിലും മണ്ടയ്ക്കാട് ഒളിച്ചു നിൽക്കുവാണെങ്കിലും എവിടെയാണെങ്കിലും സ്കാനറിനകത്ത് കാണിക്കുമ്പോൾ അവർ റെഡ് ഡോട്ടിലേ കാണിക്കത്തുള്ളൂ ഗൈസ്. എന്തായാലും ആ ഒരു ഒറ്റ കാറും കൊണ്ട് നൈസ് എന്താണ്, അവൻ ആ ഒരു മണ്ടയ്ക്ക് നിന്ന് പാരച്യൂട്ട് വഴി ഇറങ്ങുവാന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പോൾ സ്കാനർ നമ്മളെ തേച്ച് തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, എന്തായാലും ഗൈസ്, അവരെ പൊക്കിയവൻ പടു ദാരിദ്ര്യമായിട്ട് ഇനി ചാവുന്ന ഒരു കാര്യം. കാരണം അതായത് ഞാൻ നൈസ് ഉണ്ടല്ലോ, ഇവൻ ഈ അടുത്ത് തന്നെ ചത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ പൊക്കിയ ആൾക്കാർ ഈ അടുത്ത് നിന്ന് എവിടെ നമ്മുടെ പൊക്കിയെന്നിരിക്കും 100% ഉറപ്പാണ്. സോ നൈസ് എന്താണ്, അവനെ തപ്പിയാണ് ഈ നടക്കുന്നത്. അതിൻ്റെയൊക്കെ ആ കോലും കയറുന്നു. എനിക്ക് കോടാൽ ജന്മം ചെയ്താൽ കാണത്തില്ല തേക, അതെടുത്ത് കളയണമെന്നുണ്ടായിരുന്നു. ഓക്കെ, ശരി എന്താണ്, അത് പിടിച്ച് ഓടുന്ന സമയത്ത് എന്തോ ഒരു ഭാരം, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ഭയങ്കര ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ബാഗ് ഒരുമാതിരി ചക്ക പോലെ ഇരിക്കത്തില്ലേ. സോ ആ ഒരു സമയത്ത് ബാഗ് തൂക്കി പിടിച്ച് പോകുന്ന ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഗൈസ്, ഈ ഒരു കോടാല് വെച്ചുകൊണ്ട് പോകുന്നത്. ഓക്കെ, എന്നാലും താഴെ ആ ഡ്രോപ്പും ഉണ്ടായിരുന്നു. ഡ്രോപ്പിനകത്ത് ലൈറ്റിംഗ് എത്തുന്നുണ്ട്, നോട്ട് ദി പോയിന്റ്. ആ ഡ്രോപ്പിനകത്ത് ലൈറ്റ് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഡ്രോപ്പിനകത്ത് ലൈറ്റ് കെടുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവും അവിടെ എനിമി ഉണ്ടെന്ന്. ഓക്കെ, എന്നാലും ഗൈസ് മറ്റവനെ പൊക്കി വിട്ടതല്ലേ, അവനാണ് ഇപ്പോൾ ചത്തുകൊണ്ടിരിക്കുന്നത്. സോ നൈസിട്ട് അവനും കൂടെ അടിച്ച് കംപ്ലീറ്റ് ആക്കി. കാരണം പതു ദാരുണമായ ഒരു മരണമായിരുന്നു. കാരണം എന്താണ്, നൈസിട്ട് അവരുടെ ടീമേറ്റ് ചെയ്തിട്ട് ആ ടീമിൻ്റെ പെട്ടിയൊക്കെ കണ്ട് മോനെ കുഴപ്പമില്ല ഞാൻ നിന്നെ പോക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ആശ്വസിപ്പിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് നൈസർ നമ്മുടെ കൈ കൊണ്ടൊരു ചത്ത് വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നു. നൈസിട്ട് ഞാനിപ്പോൾ ഉണ്ടല്ലോ, ഗ്ലൂ വാളിൽ അധികം പിശുക്കലൊന്നുമില്ല. കാരണം ലാവിഷായിട്ട് ഗ്ലൂ വാൾ യൂസ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. കാരണം പറയുകയാണെങ്കിലോ, ഒരുപാട് വട്ടം ഞാൻ പിശുക്കി ഗ്ലൂ വാൾ അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഞാൻ ഗ്ലൂ വാൾ 20 ഉണ്ടായിട്ടും എന്താണ് നമ്മൾ ചത്ത് വീണ അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ കേസ് നമ്മൾ ആ ഒരു ഡ്രോപ്പിൻ്റെ ആ ഒരു ലൈറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരുണ്ടെന്ന് ഉറപ്പാണ്. ഒന്ന് നോക്കില്ല, ഗ്രാനേഡ് തൂക്കി വാരി എറിയുന്നുണ്ട്. ഗ്രാനേഡൊക്കെ ഇഷ്ടം പോലുള്ളതുകൊണ്ട് ഒന്ന് നോക്കുന്നില്ല. ചറപറ വാരിയറുണ്ട്. കിട്ടുക്കാൻ പോകാത്ത ഹെഡ്ഷോട്ട്, 300 ഹെഡ്ഷോട്ട്, ഐ മീൻ ആ ഒരു നമ്മുടെ എന്താണ് ആ ഒരു ABCD വെച്ചിട്ട് കിട്ടുക്കാൻ പോകാത്ത ഹെഡ്ഷോട്ട് അവനെ കമ്പ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ കല്ലിട്ട് മേളിൽ നിന്ന് വേർത്തും കയറി നമ്മളെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെ കൂടെ നൈസായിട്ട് അടിച്ചിട്ട് നോക്കി നിന്നോട് അപ്പളേ പറഞ്ഞല്ലേ മുനുസ കയറി വരുന്നത് ഞാൻ നൈസിന് പറഞ്ഞില്ല ഗൈസ്. മെസ്സ് കാണിക്കാൻ നിൽക്കുന്ന ചുമ്മാ ഹരം കയറി നിൽക്കുന്ന സമയത്ത് ഏതോ വന്നാലും അടിച്ച് പമ്പരായി കളി, അത് വേറെ കാര്യം. എന്നാലും ഗൈസ് ഈ ഒരു സമയത്ത് ഒരു കാര്യം വന്നാലും, അതായത് ഡെയിലി ഈവനിങ് 5 മണിക്ക് നമ്മൾ ഈ ഒരു ചാനലിനകത്ത് ബോയ ആപ്പിനകത്ത് കിട്ടുക്കാൻ പോകാത്ത ലൈവ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സോ ലൈവിനകത്താണ് നോക്കുകയാണെങ്കിൽ കിടക്കുമ്പോൾ തന്നെ ഗിവ് അവേ കസ്റ്റം നടത്തുന്നുണ്ട്, അതേപോലെ റിഡീം കോഡ് നടത്തുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ നൈസിന് ജോയിൻ ചെയ്യാത്ത മച്ചന്മാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ജോയിൻ ചെയ്യണം, വളരെ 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 സന്തോഷം. മേളി ദൂരത്തിൽ അടിച്ചായിരുന്നു, അവർ എന്ത് തരുണ്ട് എന്നെ തോന്നും, നീ ഏതാ നീ ഏറെ കാട്ടുവാഴ, നീ ഏതാണെങ്കിൽ മുമ്പിൽ വാടാ, ഒറ്റക്കൊറ്റയ്ക്ക് വാടാ തരുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സ് കാണിക്കാൻ വേണ്ടി ഉണ്ടല്ലോ, കുറെ ഡയലോഗൊക്കെ വിടുന്നുണ്ട്. ഒരു കാര്യമില്ല, അവരെ കേൾക്കാൻ പോലും പോകുന്നില്ല. അന്നാലും കേസ് നമ്മുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടി ചുമ്മാ ചുമ്മാ പറയുന്നതാണ്. അവരുടെ തലയാണ് ആ ചെറുതായിട്ട് കാണുന്നത് അല്ലല്ലേ, ഏതോ ഒരു ചെറിയൊരു സംഭവം
നൈസറ്റ് കാണുന്നുണ്ട്. ആ ഒരു ഫോറോസ്കോപ്പ് നമ്മുടെ ആ ഒരു എ ബി സി ഡിക്ക് അകത്ത് ഉള്ളതുകൊണ്ട് അവന്റെ ആ ഒരു തലയെങ്കിലും കാണാൻ പറ്റും എന്ന് വെച്ച് നോക്കി. പക്ഷേ അവിടെ സ്കോപ്പ് ചെയ്ത് വെറുതെ ആയിരുന്നു. അവൻ ഇപ്പുറത്തെ സ്ഥലത്തേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അവൻ കുറെ ഡാമേജ് ഒക്കെ തന്നെങ്കിലും ആ ഇറക്കം ഇറങ്ങുന്ന സമയത്ത്, അതായത് സോൺ വരുന്ന സമയത്ത്, അവിടെ വന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അത് തന്നെ ആ ഒരു സോണിന് അകത്ത് കയറേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് സോൺ വെള്ളത്തിനകത്തായിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് ചുമ്മാ ടെൻഷൻ പിടിച്ച പരിപാടി. ഓക്കെ, ഞാൻ ശരിക്കും ആലോചിച്ചു എന്ത് ചെയ്യും വെള്ളത്തിനകത്ത്. സഫസ് ബോട്ടിന്റെ ബട്ടൺ എവിടെയാന്ന് പോലും എനിക്കറിയത്തില്ല. ഏതായാലും ഗൈസ് വെള്ളത്തിനകത്ത് എടുത്തെങ്കിൽ ഫൈറ്റ് ചെയ്യണമെങ്കിൽ മിക്കവാറും എനിക്ക് കടവടം മുഴുവൻ ചാൻസ് വളരെക്കുള്ളത്. പക്ഷേ ഗൈസ് ഇപ്പോഴാണ് ഒരു കിടക്കം പോലത്തെ സംഭവം നടക്കുന്നത്. അത് കേട്ട് സത്യം പറഞ്ഞാൽ കിളിയും കിളിക്കൂടി പാരിപ്പോയി. സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് രണ്ടേ രണ്ട് ആൾക്കാരുള്ളൂ, മറ്റേ എലിമിനേറ്റ് ആയി തന്നു ഗൈസ് എന്റെ മനെ വെള്ളം. ഓക്കെ, ഏതായാലും ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നു ലൈക്ക് ചെയ്ത് പവർ ഓടിക്കാൻ നല്ല കിടക്കം വിട്ടു വേണം. അതിലും ബൈ. ഓക്കെ.